നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും ബാലസൂര്യനിലേക്ക് സ്വാഗതം. ഒട്ടേറെ പുതുമകളോടെയാണ് ബാലസൂര്യൻ കൂട്ടുകാരുടെ മുന്നിലേക്ക് വീണ്ടും എത്തിയിരിക്കുന്നത്. അവധിക്കാലത്തെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് സ്കൂളിൽ പോകാൻ എല്ലാവരും റെഡി ആയിട്ടിരിക്കായിരിക്കും. അവധിക്കാലം എങ്ങനെയാണ് മമത ആഘോഷിച്ചത്? അവധിക്കാല ആഘോഷങ്ങളൊക്കെ വളരെ നല്ലതായിരുന്നു. ഞാൻ കുറച്ച് യാത്രകളൊക്കെ പോയി കേട്ടോ. യാത്ര പോയതിൽ വെച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആലപ്പുഴയിലേക്കുള്ളതായിരുന്നു. എന്തുകൊണ്ടാണെന്നറിയാമോ? എന്താ പറയൂ. കുട്ടനാടൻ ഗ്രാമഭംഗിയും ബോട്ട് യാത്രകളും ഒക്കെ ഞാൻ വളരെയധികം ആസ്വദിച്ചു. അപ്പൊ എന്നോട് ഇതിനെ പറ്റി കൂടുതൽ പറയാം. ഞാൻ ഇതുവരെ ആലപ്പുഴയിൽ പോയിട്ടില്ല. എന്റെ ഭയങ്കര ഒരു ആഗ്രഹമാണ് പക്ഷെ പോകണം എന്നുള്ളത്. അപ്പൊ ഞാൻ ആലപ്പുഴയിൽ പോയപ്പോൾ കൃഷ്ണപുരം കൊട്ടാരത്തിൽ പോയി. വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു കൊട്ടാരമാണ് കൃഷ്ണപുരം കൊട്ടാരം. അവിടെ പോയപ്പോൾ ധാരാളം പുരാവസ്തു ശേഖരങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗജേന്ദ്ര മോക്ഷം എന്താണെന്നറിയാമോ? ഞാൻ പറഞ്ഞുതരാം. ഗജേന്ദ്ര മോക്ഷം കേരളത്തിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിപ്പമേറിയ ചുമർ ചിത്രമാണ് ഗജേന്ദ്ര മോക്ഷം. അപ്പോൾ ഇതൊക്കെ കണ്ടു വളരെ നന്നായിട്ട് ഞാൻ ആസ്വദിക്കുകയും ചെയ്തു. അപ്പോൾ മമത ഈ സ്ഥലത്ത് പോവുക ചുമ്മാ പോയ മാത്രമല്ല ചെയ്തത്, അവിടുത്തെ കാര്യങ്ങളും ഓരോ കാര്യങ്ങളെ പറ്റി നല്ല രീതിയിലൊരു ചെറിയ റിസർച്ചും നടത്തി. അതെ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കും ബാക്കിയുള്ളവർക്കും ഒരു അറിവും കൂടെ തന്നു. അതെ. അപ്പൊ നമ്മളൊരു പുതിയ അറിവാണ് കൂട്ടുകാരുമായി പങ്കുവച്ചത്. അതെ. ഒരു ചിത്രത്തിന് 1000 വാക്കുകളുടെ വിലയുണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ ഇന്ന് ഒരുപാട് ചിത്രങ്ങളെ പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അതിഥിയും ചിത്രകലയുമായിട്ട് ബന്ധപ്പെട്ട ഒരാളല്ലേ? അതെ. ഇന്ന് ബാലസൂരിൽ എത്തിയിരിക്കുന്നത് ഒരു ചിത്രകാരിയാണ്. അപ്പൊ നമുക്ക് പരിചയപ്പെടാം. അതിനു മുമ്പ് തന്നെ നമുക്ക് ഓൾറെഡി പരിചയം ഉള്ള ഒരാളാണ്. നവമാധ്യമങ്ങളിലൂടെ നമ്മൾ കുറച്ച് നാളായിട്ട് ഈ കൊച്ചു കൂട്ടുകാരിയെ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതെ. റോസ്മരിയ എന്നാണ് ഈ ചിത്രകാരിയുടെ പേര്. അപ്പൊ നമുക്ക് എന്തായാലും റോസ്മരിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഹലോ റോസ്മരിയ. ഹായ്. അപ്പൊ നമുക്ക് റോസ്മരിയുടെ കൂടുതൽ വിശേഷങ്ങൾ മുഖാമുഖത്തിലൂടെ അറിയാം. അതെ. എൻ്റെ പേര് റോസ്മരിയ സെബാസ്റ്റ്യൻ. ഞാൻ ഇടുക്കി ജില്ലയിലെ രാജക്കാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്നു. എൻ്റെ വീട് പൊന്മുടി എന്ന സ്ഥലത്താണ്, ഇടുക്കി ജില്ലയിൽ. എൻ്റെ പപ്പ സെബാസ്റ്റ്യൻ ജോസഫ്, അമ്മ ഷേർലി സെബാസ്റ്റ്യൻ, വെള്ളിച്ചാച്ചൻ ജോസഫ് അമ്പരിത്തനാൾ, ചേട്ടായി കിരൺ സെബാസ്റ്റ്യൻ എന്നിവരാണ് എൻ്റെ വീട്ടിലുള്ളത്. എൻ്റെ സ്കൂളിൽ എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യും. കയ്യിൽ ചെറിയ പാൽപാത്രവുമായി പയ്യനെ കാലേ കറന്നിടും അമ്മതൻ, മീയിൻ വളം വശം ചാരി നിൽപ്പും, മാതാവ് പൈക്കറ നിർത്തി മണിവള റാതമണിഞ്ഞ വലതു കയ്യാൽ പൈതലെ പേർത്തു മനച്ചു പുണർന്നതി പ്രീതയായി കോൾമയിൽ കൊണ്ടിടുന്നു. അപ്പൊ നമ്മൾ റോസ്മരിയെ പറ്റി കൂടുതൽ അറിഞ്ഞു, ഹോബികളൊക്കെ പറഞ്ഞു വന്ന റോസ്മരിയ നമുക്ക്. അപ്പൊ എനിക്ക് അറിയാൻ ആകാംക്ഷയുള്ള ഒരു കാര്യമുണ്ട്. നിയമസഭയിലെ നമ്മുടെ MLA മാരുടെ ഒക്കെ പടം വരച്ചു. അപ്പൊ അതിന്റെ ഒരു ഒരു എക്സ്പീരിയൻസ് മോള് പറയാവോ? അനുഭവം? നല്ല അനുഭവമായിരുന്നു. മന്ത്രി MMMANIയാണ് എനിക്ക് ആ ഈ പ്രചോദനം നൽകി തന്നത്. അവിടെ എല്ലാവരും എനിക്ക് സപ്പോർട്ടായിരുന്നു. സ്പീക്കർ സാറ്, പിന്നെ ഞങ്ങളുടെ രാജക്കാടിലുള്ള ബേബിലാൽ സാറ്, രഞ്ജിത്തേട്ടായി, അങ്ങനെ കുറേ പേര് സപ്പോർട്ട് ചെയ്തു. നല്ല അനുഭവം തന്നെയായിരുന്നു. Thank you.
നിങ്ങൾക്ക് വരയ്ക്കാൻ ഏറ്റവും പാട് തോന്നിയത് ആരുടെ മുഖമായിരുന്നു? മുഖ്യമന്ത്രി മന്ത്രിമാരുടെ മുഖമായിരുന്നു ഏറ്റവും പാട് വരയ്ക്കാൻ. ഏറ്റവും എളുപ്പം ആരുടെയായിരുന്നു? ഏറ്റവും എളുപ്പം അങ്ങനെയില്ല, MLA മാരുടെ ഒക്കെ ഏറ്റവും എളുപ്പമായിരുന്നു. ഓക്കെ ഓക്കെ. അപ്പോ 141 MLA മാരുടെ ചിത്രമാണ് വരച്ചത് അല്ലേ? അത് ഏതായിരുന്നു? ഓയിൽ പെയിന്റ് ആയിരുന്നു അതോ വാട്ടർ കളർ ആയിരുന്നു? അല്ല, പെൻസിൽ കളർ എന്ന് പറയും, ഫേബർ കാസ്റ്റിലെ പെൻസിൽ കളർ. പെൻസിൽ കളർ ഉപയോഗിച്ചാണ് വരച്ചത്. എത്ര ദിവസം എടുത്തു ഈ 141 MLA മാരുടെ പടം വരയ്ക്കാൻ? 20 ദിവസം. 20 ദിവസം കൊണ്ടാണ് വരച്ചത്? 141 പേരുടെ പടം 20 ദിവസം കൊണ്ട് പോലും വരച്ചു തീർത്തു. റോസ്മേരിയ, ഈ ഐഡിയ തന്നത് ആരാണ് MLA മാരുടെ പടം വരയ്ക്കാന്നൊക്കെ? അത് മന്ത്രി M. Mani സാറാണ് എനിക്ക് ഈ ഐഡിയ ആദ്യമായിട്ട് തന്നത്. അപ്പോൾ എനിക്കൊന്ന് തോന്നിയപ്പോൾ ഞാൻ അത് വരച്ച് നോക്കി. അപ്പോൾ MLA മാരുടെ എല്ലാവരെയും കഴിഞ്ഞു, ഇനി മന്ത്രിമാരുടെ തന്നെ ഉള്ളൂ എന്ന് ഓർത്ത് അതും കൂടെ വരച്ച്. പിന്നെ M. Mani സാർ എനിക്ക് വെക്കാനുള്ള ചാൻസ് ഒരുക്കി തന്നു. ഒരുക്കി തന്നു. ഓക്കെ. അപ്പോൾ വളരെ നന്നായിട്ട് ആസ്വദിച്ച് അവിടെ എല്ലാവരും കാണാനൊക്കെ വന്നു. ആ, കുറേ മന്ത്രിമാർ വന്നു, പിന്നെ MLA മാരും കുറേ പേര് വന്നു. ഒരാൾ കാഷ് പ്രൈസ് തന്നു, പിന്നെ മെമ്മൻ്റെ കിട്ടി. അപ്പോൾ ഒരുപാട് പുരസ്കാരങ്ങളൊക്കെ മോൾക്ക് ഈ ഒരു പരിപാടിയിലൂടെ തന്നെ കിട്ടി. അപ്പോൾ എങ്ങനെ ഉള്ള കളറിംഗ് ആണ് ഏറ്റവും ഇഷ്ടം? പടം വരയ്ക്കുന്നതിൽ കളർ പെൻസിൽ ഉണ്ട്, പിന്നെ അല്ലാതെ വാട്ടർ കളറിംഗ്. വാട്ടർ കളറിംഗ് അതിൽ ഏതാണ് ഏറ്റവും ഇഷ്ടം? ഫാബ്രിക് പെയിന്റിംഗ് ആണ് വാട്ടർ കളറിംഗ്. ഓ, നല്ല ഇഷ്ടം. ഫാബ്രിക് പെയിന്റിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ തുണിയിൽ വരയ്ക്കുക. എന്താ വരയ്ക്കുക തുണിയിൽ? തുണിയിൽ അത് ഫാബ്രിക് പെയിന്റ് തന്നെ ചെയ്ത് അത് നമ്മളെ ഫ്ലവേഴ്സ് ഇഷ്ടമുള്ള എന്താണെന്ന് തരും, അവര് അത് തരുന്ന നോക്കി വരച്ച് ചെയ്യുക. മോളെ കുറച്ച് പടം കാണിക്കാവോ ഞങ്ങളെ? മാത്യു ടി തോമസ്. ഇത് കറക്റ്റ് ഡിക്റ്റ് ആയിട്ടുണ്ടല്ലേ? M. Mani സാർ, കെ രാജു, തോമസ് ഐസക് സാർ, കടന്നപ്പള്ളി രാമചന്ദ്രൻ, രമേശ് ചെന്നിത്തല സാർ, ഉമ്മൻചാണ്ടി സാർ, TP രാമകൃഷ്ണൻ, ഗവർണർ സാർ P. സദാശിവം, T. മേഴ്സിക്കുട്ടിയമ്മ, V. എസ് അച്യുതാനന്ദൻ, പിണറായി വിജയൻ സാർ, G. സുധാകരൻ, KT ജലീൽ സാർ, P. ചന്ദ്രശേഖരൻ സാർ. ഓക്കെ. അപ്പോൾ ഇത് പെൻസിൽ വെച്ചാണ് വരച്ചെന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ കുറച്ച് പാടുണ്ട്. ശരിക്കും ഇതൊരു പ്രിന്റ് എടുത്ത, കളർ പ്രിന്റ് എടുത്ത പോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് MLA മാർ എന്താ പറഞ്ഞേ? MLA മാർ നല്ലാന്നൊക്കെ പറഞ്ഞു. ഇനിയും വരയ്ക്കണം എന്ന് പറഞ്ഞില്ലേ? വലിയൊരു കലാകാരി ആട്ടാനും കുറെ പേര് പറഞ്ഞു. അപ്പോൾ ഇതൊരു വലിയ പ്രോത്സാഹനമായിരുന്നു റോസ്മേരിക്ക്. മോൾ ആദ്യം ആരുടെ പടമാണ് വരച്ചത്? ഞാൻ ആദ്യം ഇടുക്കി രൂപത പിതാവിന്റെ പടമായിരുന്നു ആദ്യം വരച്ചത്. ആദ്യം വരച്ചത്? അത് എന്നിട്ട് അദ്ദേഹത്തിനെ കാണിച്ചു കൊടുത്തോ? ആ, അദ്ദേഹത്തിനെ ഞാൻ കാണിച്ചു കൊടുത്തു. അന്ന് എക്സിബിഷനും ഉണ്ടായിരുന്നു, നല്ല എന്നൊക്കെ പറഞ്ഞു. ഓക്കെ. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിന്. ഉമ്മൻചാണ്ടി സാറിന്റെയാണ്. ഓക്കെ. അപ്പൊ എന്തായാലും വളരെ നന്നായിട്ട് വരച്ച് നമ്മുടെ കൂട്ടുകാർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങളിലേക്ക് കടന്നാലോ. അതായത് ആരാണ് മോളുടെ ഗുരു? എന്റെ ഗുരുനാഥൻ എന്ന് പറയുന്നത് അടിമാലയിലുള്ള ടോമി എന്ന മാഷാണ്. ടോമി എന്ന മാഷാണ്. അദ്ദേഹത്തിന്റെ കീഴിലാണ് പഠിക്കുന്നത് അല്ലേ? എത്ര വർഷമായിട്ട് ചിത്രരചന പഠിക്കുന്നു? ഇപ്പം 3 വർഷമായി കാണും. മൂന്ന് വർഷത്തിനോടക്കാണ് മോള് ഇത്രയും നല്ല രീതിയിൽ പടം വരയ്ക്കുന്നത്. അപ്പൊ ഈ 3 വർഷത്തിനിടയ്ക്ക് എത്ര ചിത്രങ്ങൾ വരച്ച് പൂർത്തിയാക്കിയിട്ടുണ്ട്? കണക്കുണ്ടോ അങ്ങനെ? 3500 ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ഓക്കെ. അപ്പൊ ഏത് തരം ചിത്രങ്ങളാണിത്? എല്ലാ തരങ്ങളും ഉണ്ട്. വാട്ടർ പെയിന്റിംഗ്, ഓയിൽ പെയിന്റിംഗ്, അക്രിലിക്, അങ്ങനെ കുറെ ഉണ്ട്. ഓക്കെ. എന്ത് തരത്തിലുള്ള ചിത്രം വരയ്ക്കാനാണ് കൂടുതൽ ഇഷ്ടം? ഇപ്പൊ ഒരാളുടെ ഫേസ് ആണോ, അതോ സീനറി ആണോ, അതോ പൂക്കളാണോ, അങ്ങനെ എങ്ങനത്തേതാ കൂടുതൽ ഇഷ്ടം? ഏത് തരത്തിലുള്ള? ഏറ്റവും കൂടുതൽ ഇഷ്ടം പൂക്കളും സീനറിയും ഫേസ്, അങ്ങനെ എല്ലാം തന്നെ ഇഷ്ടമാണ് എനിക്ക്. ഇഷ്ടമാണ്. അത് നമ്മൾ ഇടുക്കിയിൽ താമസിക്കുന്നോണ്ടാണോ ഈ പച്ചപ്പൊക്കെ കണ്ട് വളരുന്നത് കൊണ്ട്? അങ്ങനെയൊന്നും ഇല്ലല്ലേ. ഓക്കെ. അപ്പോ നമുക്ക് മോൾ ഇപ്പോ നമുക്കൊരു പടം വരച്ച് കാണിച്ചാലോ? അതെ. അപ്പോ ആരുടെ പടമാണ് വരയ്ക്കാൻ പോകുന്നത്? വിദ്യാഭ്യാസ മന്ത്രിയുടെ ചിത്രമാണ് വരയ്ക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ചിത്രം വരച്ച് തുടങ്ങിയാലോ. എന്തുകൊണ്ടാണ് വരയ്ക്കുന്നത്? പെൻസിൽ വെച്ചാണ്? പെൻസിൽ വെച്ചാണ്.
റോസ്മരിയാ, വിദ്യാഭ്യാസ മന്ത്രിയുടെ ചിത്രം നന്നായിട്ട് വരച്ചേട്ടോ. പെർഫെക്റ്റ് ആയിട്ടുണ്ടല്ലേ, അതൊന്ന് കാണിക്കാവോ? നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട് അല്ലേ? അതെ, ശരിക്കും ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ നല്ല രീതിയിൽ വരയ്ക്കാൻ കഴിയുക എന്നുള്ളത് ശരിക്കും ദൈവത്തിന്റെ ഒരു അനുഗ്രഹം തന്നെ. അതെ, മാന്ത്രിക വിരലുകളാണ് നമ്മുടെ റോസ്മരിക്ക് ഉള്ളത്, ഒരു സംശയമില്ലാതെ തന്നെ പറയാം. കോമ്പറ്റീഷൻസ് മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ട്? മത്സരങ്ങളൊക്കെ പങ്കെടുക്കാറുണ്ട്, സംസ്ഥാന തലം വരെ എത്തിയിട്ടുണ്ട്. എത്തിയിട്ടുണ്ട്. കലോത്സവത്തിനോ? കലോത്സവത്തിന് ജില്ലാതലം. ജില്ലാതലം വരെ എത്തിയിട്ടുണ്ട്. അപ്പൊ കലോത്സവത്തിന് പോകുമ്പോ ഏത് കാറ്റഗറിയിലാണ് മത്സരിക്കുന്നത്? യു പി. അത് വാട്ടർ കളറിംഗ് ആണോ പോകുന്നത്? നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ചിത്രമാണ്. അപ്പൊ അറിയാം, ഒരു വട്ടം കൂടി എന്നൊരു പുതിയ സെഗ്മെന്റ് ബാലസൂര്യൻ ആരംഭിക്കുകയാണ്. അപ്പൊ അതിലൂടെ നമുക്ക് ഇദ്ദേഹത്തിന്റെ സ്കൂൾ അനുഭവങ്ങൾ കൂട്ടുകാരുമായി പങ്കുവയ്ക്കാം. ഒരു വട്ടം കൂടി എന്ന സെഗ്മെന്റിലേക്ക് കടക്കാം. രണ്ടായിരത്തി പതിനെട്ട് അധ്യയന വർഷം ജൂൺ 1 ആരംഭിക്കുകയാണ്. പുതിയ തലമുറ സ്കൂളിലേക്ക് കടന്നു വരുന്ന ദിവസമാണ് അന്ന്. ആ ദിവസം നമ്മൾ വലിയ ഒരു ഉത്സവമായിട്ട് തന്നെയാണ് ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രവേശനോത്സവം എന്ന് നമ്മൾ പറയുന്നത്. കുട്ടികളുടെ മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങളും അച്ഛൻ്റെയും അമ്മയുടെയും മനസ്സിൽ ഒരുപാട് പ്രതീക്ഷകളും അധ്യാപകരുടെയും മറ്റുള്ളവരുടെയും മുന്നിൽ വലിയ വികസന സങ്കല്പങ്ങളും ഉണർന്ന് വരുന്ന ദിവസമാണ് അധ്യയന വർഷാരംഭം. അതുകൊണ്ട് തന്നെ എല്ലാ തലമുറയ്ക്കും ഈ ദിവസം ഒരു ഉത്സവം ആണ്. കുട്ടികൾക്ക് മാത്രമല്ല, പുതിയ തലമുറയെ വാർത്തെടുക്കുമ്പോൾ എല്ലാവരും ഒന്നിച്ച് ആ തലമുറയിലെ നന്മ പകരുവാൻ ശ്രമിക്കണം. ദശാബ്ദങ്ങൾക്ക് മുൻപ് പന്തല്ലൂര് സ്കൂളിലേക്ക് അച്ഛൻ്റെ കൂടെ അമ്മയുടെ കൂടെ കടന്നു വന്നത് ഇന്നും ഓർമ്മയുണ്ട്. മന്ദാകിനി ടീച്ചറുടെ ക്ലാസ്സിലേക്ക് ഞാൻ അന്ന് കടന്ന് ചെല്ലുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങളും അച്ഛനും അമ്മയ്ക്കും ഒരുപാട് പ്രതീക്ഷകളും ഉണ്ടായിരുന്നു. അതെല്ലാം സാർത്ഥകമാക്കുവാൻ വേണ്ടിയിട്ടാണ് തുടർന്നുള്ള വർഷങ്ങൾ എല്ലാവരും ശ്രമിച്ചത്. അതിൻ്റെ ഭാഗമായി അന്ന് വളരെ പരിമിതമായ സൗകര്യങ്ങൾ മാത്രമാണ് സർക്കാർ സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളിലും ഉണ്ടായിരുന്നത്. പഠിക്കുവാൻ വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് എനിക്കൊക്കെ ഉണ്ടായിരുന്ന സൗകര്യങ്ങളും വളരെ പരിമിതമായിരുന്നു. ഒരു സ്ലേറ്റും ഒരു പുസ്തകവും മാത്രമായി സ്കൂളിലേക്ക് പോയിരുന്ന ആ കാലം ഇന്ന് മറഞ്ഞുപോയി. ധാരാളം സൗകര്യങ്ങൾ ഇന്ന് കുട്ടികൾക്കുണ്ട്. യഥാർത്ഥ ഉത്സവ ഛായ മനസ്സിലും പുറത്തും ഉണ്ടാകത്തക്ക രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും സംസ്ഥാന സർക്കാർ ഇന്ന് ഒരുക്കിയിട്ടുണ്ട്. ഈ വർഷം സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ പാഠപുസ്തകങ്ങളുമായിട്ട് കുട്ടികൾക്ക് ചെല്ലാവുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായി. യൂണിഫോമും പുതിയ പരിശീലനം ലഭിച്ച അധ്യാപകരും, അങ്ങനെ പുതുമയുടെ ഒരു വർഷം പുതുമയോടെ തന്നെ തുടങ്ങാൻ കഴിയുന്നു എന്നുള്ളത് ദശാബ്ദങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്ന സങ്കല്പത്തേക്കാൾ എത്രയോ ഉയരത്തിലാണ്. അത് സമൂഹത്തിൻ്റെ വികാസ പരിണാമങ്ങളുടെ ഭാഗമായിട്ടുണ്ടായതാണ് എന്നുള്ളത് ശരിയാണ്. പക്ഷേ അതിനേക്കാൾ അപ്പുറം ഇന്ന് കേരളത്തിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, 1 ആദ്യ ദിവസം എത്തുമ്പോൾ തന്നെ പാഠപുസ്തകവും യൂണിഫോമും ആയിട്ടെത്താം എന്നതിനപ്പുറം സ്കൂള് സാങ്കേതിക വിദ്യയുടെ ഒരു കേന്ദ്രം കൂടിയായിട്ട് മാറുകയാണ്. എല്ലാ LP സ്കൂളുകളും കമ്പ്യൂട്ടറുകളുടെയും ഇൻ്റർനെറ്റിൻ്റെയും
സഹായത്തോടെ കുട്ടികളെ വികസിപ്പിക്കുന്ന ഒരു വിദ്യാലയമായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ 13,000 സ്കൂളുകളിലും ബ്രോഡ്ബാൻഡ് കണക്ഷൻ വരെയുണ്ട്. എനിക്ക് ദശാബ്ദങ്ങൾക്ക് മുമ്പുണ്ടായ 1-ാം ക്ലാസ്സും ഇന്നത്തെ 1-ാം ക്ലാസ്സും തമ്മിലുള്ള താരതമ്യം എപ്പോഴും ഓർമ്മ വരികയാണ്. അനന്തമായ സൗകര്യങ്ങളുടെ പ്രതീതിയും അനുഭവവും ഇന്നത്തെ കൊച്ചുകുട്ടികൾക്ക് കൈവരികയാണ്. ഇതും പോരാ എന്നഭിപ്രായമാണ് സർക്കാരിനുള്ളത്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ലോകത്ത് ഏത് 1-ാം ക്ലാസ്സിലേക്ക് ഏത് കുട്ടി കടന്നു ചെല്ലുന്നതിനേക്കാൾ സൗകര്യം ഒരുക്കുവാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുകയാണ്. പൊതുവിദ്യാലയങ്ങൾ വികസനത്തിൻ്റെ ആദ്യപടിയാണ്. പൊതുവിദ്യാലയങ്ങളിലൂടെ നമ്മുടെ മക്കളെ വികസിപ്പിച്ചെടുത്ത് നല്ല തലമുറയെ കേരളത്തിന് സംഭാവന ചെയ്യേണ്ടതുണ്ട്. എന്നെ പോലെ തന്നെ ദശാബ്ദങ്ങൾക്ക് മുമ്പ് 1-ാം ക്ലാസ്സിലേക്ക് കടന്നു വന്ന എല്ലാവരും ഈ ജൂൺ 1-ന് 1-ാം ക്ലാസ്സിലേക്ക് കടന്നു വരുന്ന കുട്ടികളെ സ്വന്തം കുട്ടികളായി പരിഗണിക്കണം. അധ്യാപകരുടെ മികവ് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ആത്മാർത്ഥത അത് അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ ഒരു പൊതു കൂട്ടായ്മയും ആത്മാർത്ഥതയും വിദ്യാഭ്യാസ രംഗത്തുണ്ടാകുന്നതോടെ കേരളത്തിന് പുതിയ ഒരു തലമുറ ഉണ്ടാകും എന്ന് വലിയ പ്രതീക്ഷയിലാണ് കേരളത്തിനപ്പുറത്തുള്ള മലയാളികൾ പോലും. ആ സങ്കല്പങ്ങളും പ്രതീക്ഷകളും സാർത്ഥകമാക്കണമേ എന്നെല്ലാവരോടും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ചിത്രശലഭങ്ങളെപ്പോലെ പാറിപ്പറന്ന് 1-ാം ക്ലാസ്സിലേക്ക് ഓടി വരുന്ന ഒരുപാട് സ്വപ്നങ്ങളുള്ള എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് എല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും. അപ്പൊ എന്തായാലും നമ്മൾ അദ്ദേഹത്തിന്റെ സ്കൂൾ അനുഭവങ്ങൾ അറിഞ്ഞു. സാർ പറഞ്ഞത് ശരിയാണല്ലേ? അതെ, പണ്ടത്തെ ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇപ്പോഴത്തെ ഒരു പഠന രീതിയും വിദ്യാഭ്യാസ എല്ലാം തന്നെ മാറിയിരിക്കുകയാണ്. അതെ, ഒത്തിരി മാറ്റങ്ങളുണ്ട്. ഇപ്പൊ നമ്മുടെ വിദ്യാഭ്യാസ മേഖലകളൊക്കെ ഹൈടെക് ആകുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിലെ ബിൽഡിങ്സ് ആയാലും നമ്മുടെ പഠന രീതി ആയാലും എല്ലാം ഒരു വേറൊരു ലെവലിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്തായാലും ഭാഗ്യം ചെയ്തവരാണ്. അതെ, നമുക്ക് റോസ്മേരിയുടെ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. അപ്പൊ റോസ്മേരിയ ഇങ്ങനെ തന്നെയാണോ ചിത്രങ്ങൾ വരയ്ക്കുന്നേ? പെട്ടെന്ന് വരച്ചു തീർക്കുകയാണോ ചെയ്യുന്നത്? അല്ല, ചിലതൊക്കെ നല്ല പടങ്ങളാക്കാൻ കുറെ പാടുള്ളതൊക്കെ പയ്യേ വരയ്ക്കുള്ളൂ. ഇതുപോലത്തെ പടങ്ങളൊക്കെ പെട്ടെന്ന് വരച്ചു തീർക്കുമല്ലേ. ഓക്കെ, അപ്പൊ കോമ്പറ്റീഷൻസിൽ പങ്കെടുക്കുമ്പോ പ്രൈസസ് ഒക്കെ കിട്ടാറുണ്ടോ? കിട്ടാറുണ്ട്. നമ്മൾക്ക് മറക്കാൻ പറ്റാത്ത ഏറ്റവും വലിയൊരു പ്രൈസ് ആയിട്ട്, ഏറ്റവും വിലയേറിയ ഒരു പ്രൈസ് ആയിട്ട് ഏതാ സൂക്ഷിച്ചു വെച്ചേക്കുന്നത്? എല്ലാം വിലയേറിയതാണ്, എന്നാലും മോൾക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് കിട്ടിയ ഒരു പ്രൈസ് നിയമസഭയിലത്തെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടല്ലേ. അപ്പൊ കലോത്സവത്തിലൊക്കെ പോയ അനുഭവം നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെച്ചാലോ? കലോത്സവത്തില് പോയപ്പം നല്ല അനുഭവം തന്നെയായിരുന്നു. പെയിന്റിങ്ങിനൊക്കെ ചെയ്ത് സബ് ജില്ല മുഴുവൻ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഒരു ഫസ്റ്റും പിന്നെ മുഴുവൻ എ ഗ്രേഡും കിട്ടിയിട്ടുണ്ട്. പിന്നെ ജില്ലയില് വാട്ടർ കളറിന് തന്നെയായിട്ട് സെക്കൻഡ് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കുറെ നല്ല അനുഭവം. യൂത്ത് ഫെസ്റ്റിവലിൽ തന്നെ ഇങ്ങനെ പ്രൈസുകളുടെ ലിസ്റ്റ് ഇങ്ങനെ കിടക്കുക. അപ്പൊ മോളെ, നമ്മുടെ സ്കൂൾ ലെവൽ അല്ലാതെ വേറെ മത്സരങ്ങൾ കാണുമല്ലോ, അങ്ങനെ പോറണ്ടോ? പോയിട്ടുണ്ട്. ലയൻസ് ക്ലബ്ബ്, ക്ലബിന്റെ ഒരു മത്സരത്തിന് എറണാകുളം പോയിട്ടുണ്ട്. പിന്നെ ഇലക്ട്രിസിറ്റിക്ക് പെയിന്റിങ് അതിന് തിരുവനന്തപുരം വന്നിട്ടുണ്ട്. ഓഹോ, അപ്പൊ നമുക്ക് ഇനി എക്സിബിഷൻസിനെ പറ്റി സംസാരിച്ചാലോ. റോസ്മേരി എത്ര എക്സിബിഷൻസ് നടത്തിയിട്ടുണ്ട്? 4-5 നടത്തിയിട്ടുള്ള. എവിടെയൊക്കെയാ? സ്കൂളുകളിൽ 2 നടത്തിയിട്ടുണ്ട്. പിന്നെ തൊടുപുരയില്, പിന്നെ തിരുവനന്തപുരത്ത്. ഇപ്പൊ ഈ ഇടയ്ക്ക് സ്കൂളുകളിൽ എന്ന് പറയുമ്പോ റോസ്മേരി പഠിക്കുന്ന സ്കൂളിലാണോ അതോ വേറെ സ്കൂളിലാണോ? എന്റെ സ്കൂളിലും പിന്നെ ഞാൻ പഠിച്ചിരുന്ന പാറത്തോട് സ്കൂളിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഈ എക്സിബിഷൻസ് ഒക്കെ ഏത് സബ്ജക്റ്റിനെ ബേസ് ചെയ്തായിരുന്നു? സബ്ജക്റ്റ് അങ്ങനെയൊന്നുമില്ല, എല്ലാം വെച്ചായിരുന്നു. ഓക്കെ, അപ്പൊ നമ്മളൊരു പടം വരയ്ക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ ഈ സബ്ജക്റ്റ് ഒക്കെ സെലക്ട് ചെയ്യുന്ന എങ്ങനെയാ? ഏത് വിഷയത്തെ ബേസ് ചെയ്ത് വരയ്ക്കണം എന്നൊക്കെ? അത് ചിന്തിച്ച് കഴിഞ്ഞിട്ട് തന്നെ. പിന്നെ മത്സരങ്ങളൊക്കെ ഓരോ വിഷയങ്ങൾ തരുവല്ലോ, അങ്ങനെ
ഓരോ വിഷയങ്ങൾ കണ്ടെത്തി ചെയ്യാറുണ്ട്. മോള് ഈ ഈ ഒരു കല മോളുടെ വീട്ടിൽ വേറെ ആർക്കെങ്കിലും ഉണ്ടോ? ഇത് എവിടുന്നാണ് മോൾക്ക് കിട്ടിയതെന്ന്? ഞാൻ തന്നെ വരച്ചു തുടങ്ങിയതാ. തന്നെ വരച്ചു തുടങ്ങിയപ്പോ ആ ഒരു വാസന കണ്ട് വീട്ടുകാര് പഠിക്കാൻ വിട്ടതാണോ? പഠിക്കാൻ വിട്ടത്. സ്കൂളിൽ പഠിക്കുന്നുണ്ടോ ചിത്രരചന? സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ആരാ പഠിപ്പിക്കുന്ന സ്കൂളില്? അവിടെ ഒരു മാഷുണ്ട്, സദാനന്ദൻ മാഷ്. അദ്ദേഹമാണ് പഠിപ്പിക്കുന്നത്. ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയട്ടെ. ഇന്ന് നമ്മുടെ സമൂഹത്തില് അപകടങ്ങൾ കൂടി വരികയാണ്. അതെ, ഇരുചക്ര വാഹനങ്ങളുടെ അപകടം അതിലേറെ കൂടി വരികയാണ്. അതെ. അപ്പൊ നമ്മൾ കുട്ടികൾ മുൻകരുതലുകൾ എടുക്കണം, അതുപോലെ തന്നെ നമ്മുടെ പേരൻസിനും ട്രാഫിക് റൂൾസ് പാലിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കണം. അപ്പൊ നമുക്കും കൂട്ടുകാർക്കും എല്ലാവർക്കും പ്രയോജനപ്പെടുത്തുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടി നമ്മുടെ ഐ ജി മനോജ് എബ്രഹാം സാറ് ഉണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം. കേരള പോലീസ് ട്രാഫിക് സേഫ്റ്റിക്ക് വേണ്ടി ശുഭയാത്ര എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ട്. ഈ പദ്ധതി ബേസിക്കലി ട്രാഫിക് അവയർനെസ് കൂട്ടാനുള്ള ഒരു ശ്രമമാണ്. ബേസിക്കലി നമ്മൾ ട്രാഫിക്കിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം കാണുന്ന ഈ ട്രാഫിക് റൂൾസിനെ പറ്റി ആൾക്കാർ അവെയർ അല്ലാത്തതുകൊണ്ടാണ് ഈ കൂടുതൽ ട്രാഫിക് അപകടങ്ങളുണ്ടാകുന്നത്. അപ്പോൾ കുട്ടികൾക്ക് എന്താ അതൊരു പ്രധാനപ്പെട്ട റോളുണ്ട്. ഈ ട്രാഫിക് സേഫ്റ്റി എൻഷുർ ചെയ്യാനും അവരുടെ പേരൻസിനെ പഠിപ്പിക്കാനും ഒരു പ്രധാനപ്പെട്ട റോൾ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് കേരള പോലീസ് വളരെ കാര്യമായിട്ട് സ്കൂൾസിൽ ഈ ട്രാഫിക് എഡ്യൂക്കേഷൻ ഒരു പാർട്ട് ഓഫ് ദ കരിക്കുലം ആക്കാൻ നോക്കുന്നുണ്ട്. അതല്ലാതെ നമ്മുടെ ട്രാഫിക് സേഫ്റ്റി ക്ലബ്സ് എല്ലാ സ്കൂൾസിലും നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ്സ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അന്തത്ത് കുട്ടികൾ പങ്കെടുക്കാം, അന്തത്തെ ട്രാഫിക്കിൻ്റെ ഉദ്യോഗസ്ഥന്മാർ വന്ന് ക്ലാസ് എടുക്കും. ട്രാഫിക് സേഫ്റ്റി പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണ്, അവരുടെ സ്കൂളിൻ്റെ മുമ്പിൽ എന്തൊക്കെ ട്രാഫിക് സേഫ്റ്റി പ്രിൻസിപ്പിൾസ് ഫോളോ ചെയ്യാനുണ്ട്, ഈ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കും. പിന്നെ കുറച്ച് കാര്യങ്ങൾ ട്രാഫിക്കിനെ പറ്റി കുട്ടികൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് റോൾ പ്ലേ ചെയ്യാൻ സാധിക്കും. പ്രധാനപ്പെട്ട ഒരു കാറ് ഉപയോഗിക്കുന്ന ഒരു പേരൻസ് ആണെങ്കിൽ കുട്ടികളെ കാറിൽ പോകുമ്പോൾ അല്ലെങ്കിൽ അവരെ സ്കൂളിൽ വിടാൻ പോകുമ്പോൾ സേഫ്റ്റി ബെൽറ്റിൻ്റെ കാര്യം, ഈ ഫോർ വീലേഴ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഡെത്ത്സ് ഉണ്ടാകുന്ന കാരണം സേഫ്റ്റി ബെൽറ്റാണ്. അപ്പം കുട്ടികൾ ഇരിക്കുമ്പോൾ തന്നെ എല്ലാ ആൾക്കാരും സേഫ്റ്റി ബെൽറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ എത്ര വലിയ അപകടം ഉണ്ടായാലും നമുക്ക് ജീവൻ രക്ഷിക്കാൻ സാധിക്കും. അപ്പം വണ്ടിയിൽ കയറുമ്പോൾ തന്നെ കുട്ടികൾ ശ്രദ്ധിക്കുന്നത് അവരുടെ പേരൻസ് ആരാ ഓടിക്കുന്ന ആൾ, അവർ സീറ്റ് ബെൽറ്റ് ഇടുന്നുണ്ടോ, കുട്ടി പുറകെ കയറിയാലും മുമ്പ് കയറിയാലും ഈ സീറ്റ് ബെൽറ്റ് ഇടുന്ന ഏറ്റവും സേഫായ ഒരു സംഗതിയാണ്. അതുകൊണ്ട് സേഫ് സീറ്റ് ബെൽറ്റ്സ് പെർമനൻ്റായിട്ട് ഏത് ടു വീലർ ഏത് ഫോർ വീലർ കാറിൽ പോയി കഴിഞ്ഞാലും സീറ്റ് ബെൽറ്റ്സ് ഉപയോഗിക്കണം. ഇപ്പോൾ അതല്ലാതെ ടു വീലേഴ്സിൽ യാത്ര ചെയ്യുന്ന പേരൻസ് ഉണ്ട്, ടു വീലേഴ്സിനെ കൊണ്ട് ഉപയോഗിച്ചിട്ടായിരിക്കും അവർ സ്കൂളിൽ വന്ന് കുട്ടികളെ വിടുന്നത്. അപ്പോൾ ടു വീലേഴ്സ് ഉപയോഗിക്കുമ്പോൾ നിയമം അനുശാസിക്കുന്ന രണ്ടുപേരും ആരൊക്കെ ഇരിക്കുന്നുണ്ട്, കുട്ടികളായാലും അല്ലെ പേരൻസ് ആയാലും റൈഡറായാലും അവരെല്ലാം ഹെൽമെറ്റ് ഉപയോഗിക്കണം. അപ്പോൾ ഹെൽമെറ്റ് എന്ന് പറഞ്ഞാൽ സാധാരണ ഈ ടു വീലേഴ്സിൽ കാണുന്ന ഹെഡ് ഇഞ്ചുറിയാണ് കൂടുതൽ കണ്ടിട്ട്. ആക്സിഡൻറ്റ് ഉണ്ടാകുമ്പോൾ ഹെഡ് ഇഞ്ചുറി ഉണ്ടാകും, അതുകൊണ്ട് കുറേ ദോഷഫലം ഉണ്ടാകും. അതുകൊണ്ട് ഹെൽമെറ്റ്സ് ഇടണം. ഹെൽമെറ്റ് മാത്രമല്ല ഹെൽമെറ്റിൻ്റെ കൂടെ ചിൻ സ്ട്രാപ്പ് ഇടണം. കുറേ പേര് ഹെൽമെറ്റ് മാത്രം തലയിൽ വെക്കും, ചിൻ സ്ട്രാപ്പ് ഇടത്തില്ല. അപ്പോൾ ആക്സിഡൻറ്റ് ആകുമ്പോഴത്തേക്ക് ഈ ഹെൽമെറ്റ് അങ്ങ് തെറിച്ചു പോകും. അതുകൊണ്ട് കുട്ടികൾ ശ്രദ്ധിക്കേണ്ട, അവരുടെ പേരൻസ് ഹെൽമെറ്റ് ഇടുന്നുണ്ടോ, അതിൻ്റെ കൂടെ ചിൻ സ്ട്രാപ്പ് വെച്ച് ഹെൽമെറ്റ് തലയിൽ നല്ലതായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കുന്നുണ്ടോ, ഈ കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മളിവിടെ രണ്ട് വാഹനത്തിൻ്റെ ഒഫൻസ് പിടിച്ചു കഴിഞ്ഞു. ഒന്നെന്ന് പറയുന്നത് ഒരു ടു വീലർ യാത്രക്കാരൻ ഹെൽമെറ്റ് ധരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം നമ്മൾ ക്യാമറയിൽ അതെടുത്തു. ഇനി അദ്ദേഹത്തിൻ്റെ നമ്പർ നമ്മളുടെ ഉണ്ട്. ആ ആർ സി ഓണർക്ക് നമ്മൾ പറ്റി ഇവിടെ നിന്ന് അയക്കും. കൂടാതെ മറ്റൊരു കാറ്, അത് സീറ്റ് ബെൽറ്റ് ധരിക്കാതെ അദ്ദേഹം സഞ്ചരിച്ചു, അതും ഒഫൻസാണ്. അതിന് നമ്മൾ ഇവിടെ നിന്ന് പറ്റി അയക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ നമ്പർ നമ്മളതിലുണ്ട്. ആർ സി സൈറ്റിൽ കയറി ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ കൺസേൺ അഡ്രസ്സ് എടുക്കുന്നു, ഇവർക്കും നോട്ടീസ് അയക്കും. അങ്ങനെ വിവിധ തരത്തിലുള്ള ഒഫൻസുകൾ നമ്മളിവിടെ നിരീക്ഷിച്ച് മനസ്സിലാക്കി അത്തരം ആർ സി ഓണർക്കെതിരെ നടപടി കർശനമായി എടുക്കാറുണ്ട്. അതാണ് ഇവിടെ ചെയ്തു വരുന്നത്. സാധാരണ 24 hours നമ്മൾ ഇത് നിരീക്ഷണത്തിലാണ്. ഈ ക്യാമറ ഇവിടെ വെച്ചിരിക്കുന്നത് കേട്ടല്ലോ, കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് പല അപകടങ്ങളും ഒഴിവാക്കാൻ സാധിക്കും. അപ്പൊ നമുക്ക് റോസ്മേരിയുടെ വിശേഷണങ്ങളിലേക്ക് തിരിച്ചെത്താം. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ റോസ്മേരിയെ നന്നായിട്ട് കവിത ചൊല്ലും. അപ്പൊ ഒരു കവിത ഞങ്ങൾ കൂടെ പാടിത്തരാലോ, ചൊല്ലിത്തരാലോ? ചൊല്ല. ആരുടെ കവിതയാണ് ചൊല്ലാൻ പോകുന്നത്? വെള്ളത്തോൾ നാരായണ മേനോന്റെ ഒരു ചിത്രം എന്ന കവിത.
കയ്യിൽ ചെറിയ പാൽപാത്രവുമായി പയ്യനെ കാലേ കറന്നിടുമമ്മത് മീൻ വലം വശം ചാരി നിൽപ്പൂ മാതാവ് പൈക്കറ നിർത്തി മണിവള പ്രാതമണിഞ്ഞ വലതു കയ്യാർ പൈതലെ പേർത്തു മനച്ചു പുണർന്നതി എന്തായാലും നമ്മുടെ റോസ്മേരി ചിത്രം വരയ്ക്കുന്ന ഒരു കൂട്ടുകാരിയാണ്. അപ്പൊ ഫേവറേറ്റ് കളർ ഏതാണ്? അപ്പൊ വരയ്ക്കുന്ന പടങ്ങളിലൊക്കെ നീല കളർ കുറച്ച് കൂടുതൽ കാണോ? ഏ, അങ്ങനെയല്ല, നമ്മള് വരയ്ക്കണ പടുന്നത് അതിന് പറ്റിയ കളർ ചെയ്തോ ചാലിച്ചാലി ചെയ്യണം. അപ്പൊ റോസ്മേരിയ നമ്മുടെ ആദ്യത്തെ പ്രൊഫൈലില് പറഞ്ഞു ഹോബീസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
സൗന്ദര്യാ, നന്നായിട്ട് ഡാൻസ് കളിച്ചത്. ഡാൻസ്, പാട്ട്, ചിത്രരചന, അങ്ങനെ ഒരു സകലകല വല്ലഭിയാണ്. അതെ അതെ. അപ്പൊ ഡാൻസ് പഠിക്കുന്നുണ്ടോ? ഡാൻസ് പഠിച്ചോണ്ടിരുന്നായിരുന്നു, ഇപ്പൊ അങ്ങനെ ഇല്ല. ഇല്ല, ഭരതനാട്യമാണോ പഠിക്കുന്നത്? ഭരതനാട്യമായിരുന്നു പഠിച്ചോണ്ടിരുന്നത്. അപ്പൊ മോൾക്ക് ഡാൻസിനോടാണോ ചിത്രകലയോടാണോ പദ്യം ചൊല്ലലിനോടാണോ കൂടുതൽ താല്പര്യം എന്ന് ചോദിച്ചാൽ ചിത്രകലയിലാണ് കൂടുതൽ താല്പര്യം അല്ലേ? ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് റോസ്മേരി ഒരു ചിത്രം വരച്ചു തന്നു, പാട്ട് പാടി, ഡാൻസും കളിച്ചു. അതെ, ഇന്ന് ബാലസൂര്യനിലൂടെ ഒരു പുതിയ സെഗ്മെന്റിലൂടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ലാസ്റ്റ് പീരീഡ് എന്നാണ് സെഗ്മെന്റിന്റെ പേര്. അതെ, വിനോദത്തോടൊപ്പം വിജ്ഞാനവും നമുക്ക് പകർന്നു തരുന്ന ആ ഒരു സെഗ്മെന്റിലേക്ക് നമുക്ക് പോവാം. അതെ, ലാസ്റ്റ് പീരീഡ് എന്ന സെഗ്മെന്റിലേക്ക് കടക്കാം. ഞാൻ പേപ്പർ, എന്നെ കുറിച്ചാണ് ഈ സെഗ്മെന്റിൽ പറയാൻ പോകുന്നത്. വളരെ വർഷങ്ങൾക്ക് മുമ്പാണ് എന്നെ മനുഷ്യൻ വികസിപ്പിച്ചെടുത്തത്. രേഖകൾ കയ്യിൽ എഴുതി സൂക്ഷിക്കാനായിട്ടായിരുന്നു എന്നെ നിർമ്മിച്ചത്. കട്ടി തീരെ കുറഞ്ഞ് പല വലിപ്പത്തിൽ നിങ്ങൾക്കെന്നെ കാണാൻ സാധിക്കും. പേപ്പർ അഥവാ കടലാസ് എന്നാണ് എന്നെ പൊതുവായി വിളിക്കുന്നത്. പാപ്പിറസ് ചെടിയുടെ പേരിൽ നിന്നാണ് പേപ്പർ എന്ന വാക്കുണ്ടായത്. പോർച്ചുഗീസ് എന്ന ഭാഷയിൽ നിന്നുമാണ് മലയാളത്തിൽ കടലാസ് എന്ന വാക്ക് ഉണ്ടായത്. ആദ്യകാലത്ത് എന്നെ കൈകൊണ്ടാണ് ഉണ്ടാക്കിയിരുന്നത്. പിന്നീട് സസ്യനാരികൾ രാസപ്രക്രിയകളുടെയും യന്ത്രങ്ങളുടെയും സഹായത്തോടെ ഒരു പ്രത്യേക രീതിയിലാണ് എന്നെ നിർമ്മിച്ചിരുന്നത്. സെല്ലുലോസ് അടങ്ങിയ സസ്യനാരുകളാണ് പ്രധാനമായും എന്റെ നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നത്. ഹൈഡ്രജൻ ബന്ധനം മൂലമാണ് അവ കൂടിച്ചേർന്ന് നിൽക്കുന്നത്. ഭൗതിക ഗുണങ്ങളിൽ അനുയോജ്യമായ മാറ്റങ്ങൾ വരുത്തുന്നതിനായി പോളിപ്രൊപലിൻ, പോളി എഥിലിൻ തുടങ്ങിയ കൃത്രിമ നാരുകളും ഉപയോഗിക്കാറുണ്ട്. പൾപ്പ് വുഡ് എന്ന മരത്തിൽ നിന്നാണ് പ്രധാനമായും നാരുകൾ നിർമ്മാണത്തിനായി എടുക്കുന്നത്. പരുത്തി, ഹെബ്, ലിനൻ, നെൽച്ചെടിയുടെ തുകൽ, മുള, ഈറ എന്നിവയും ഉപയോഗിക്കാറുണ്ട്. 1st century കായ്ലുങ് എന്ന ചൈനക്കാരനാണ് എന്നെ കണ്ടുപിടിച്ചത്. സസ്യനാരുകൾ തുണി, ചരട്, മരക്കഷ്ണങ്ങൾ തുടങ്ങിയവ അരച്ച് വെള്ളത്തിൽ കലർത്തുകയും അങ്ങനെയുണ്ടാക്കിയ പൾപ്പിനെ അമർത്തി ജലം നീക്കം ചെയ്ത് ഉണക്കിയുമാണ് അദ്ദേഹം എന്നെ നിർമ്മിച്ചത്. ആദ്യ കുറേ നൂറ്റാണ്ടുകളിൽ ഈ വിദ്യ ചൈനക്കാർ രഹസ്യമാക്കി വെച്ചു. പിന്നീട് 6th century ഈ വിദ്യ കൊറിയക്കാർ കൈവശമാക്കുകയും അവിടെ നിന്ന് ജപ്പാനിലെത്തുകയും ചെയ്തു. 12th century ഈ രീതി ബാഗ്ദാദിലെത്തുകയും അവിടെ നിന്നും യൂറോപ്പ്, ആഫ്രിക്ക, ഏഷ്യയിലെ മറ്റു പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലേക്കൊക്കെ എത്തുകയും ചെയ്തു. അങ്ങനെ ഞാൻ എല്ലാവരിലേക്കും എത്തപ്പെട്ടു. എന്നെ പല വലുപ്പത്തിലാണ് നിർമ്മിക്കുന്നത് എന്ന് പറഞ്ഞില്ലേ? അതിൽ കച്ചവടാടിസ്ഥാനത്തിൽ പല രാജ്യങ്ങളിലും പല വിധത്തിലാണ് താളുകളുടെ വലിപ്പം നിശ്ചയിച്ചിട്ടുള്ളത്. ആഗോളതലത്തിൽ രണ്ടു വിധത്തിലുള്ള നിലവാരങ്ങളാണ് പ്രധാനമായും പ്രചാരത്തിലുള്ളത്. ഒന്ന് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ളത്, അതായത് A4, A3, A2, A1 എന്നിങ്ങനെ. രണ്ട് അമേരിക്കൻ നിലവാരത്തിലുള്ളതാണ്, അതായത് ലീഗൽ, ലെഡ്ജർ, ടാബ്ലോയിഡ് മുതലായവ. A4 ആണ് യൂറോപ്പിലും ബ്രിട്ടീഷ് കോമൺവെൽത്തിലും പരമ്പരാഗതമായി ഉപയോഗത്തിലുള്ളത്. ഇന്നും A4 കൊണ്ടു നടക്കുന്നതിനുള്ള ബൈൻഡുകളും ഫയൽ ഫോൾഡറുകളും ഫുൾസ്ക്യാപ് വലിപ്പത്തിൽ നിർമ്മിക്കാറുണ്ട്. അപ്പൊ റോസ്മേരിയ, ഇന്ന് നമ്മൾ പേപ്പറിന്റെ കഥയാണ് ലാസ്റ്റ് പീരീഡില് കൂടെ നമ്മൾ മനസ്സിലാക്കിയതല്ലേ. അപ്പൊ കൂട്ടുകാരെ, ഇതേപോലെ തന്നെ ഓരോ സെഗ്മെന്റിലൂടെ നമ്മൾ റബ്ബറിന്റെ കഥയായാലും പേപ്പറിന്റെ കഥയായാലും നമ്മൾ ഓരോന്ന് ഇങ്ങനെ കൗതുകം നിറഞ്ഞ ഓരോ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കും. റോസ്മേരിയ, സ്കൂൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവല്ലേ ഇനി, June 1st സ്കൂൾ തുറക്കും. അപ്പൊ എവിടം വരെ എത്തി പ്രിപ്പറേഷൻ ഒക്കെ സ്കൂളിൽ പോകാനുള്ള? സ്കൂളിൽ തയ്യാറെടുപ്പ് ആകുന്നേയുള്ളൂ. അപ്പൊ ഇനി സ്കൂളിൽ പോകുമ്പോ ധാരാളം വിശേഷങ്ങളുണ്ടല്ലോ പറയാൻ. പിന്നെ ഇപ്പം പ്രകൃതിയുടെ ഒരു ചിത്രങ്ങളാ വരയ്ക്കുന്നത്. പ്രകൃതിയുടെ ചിത്രങ്ങളാണ് ഇനി വരയ്ക്കുന്നത്. ഇനി എക്സിബിഷൻ സംഘടിപ്പിക്കാൻ വേണ്ടിയാണോ മോൾ അങ്ങനെ വരയ്ക്കുന്നത്? ആണ്. എന്ത് വിഷയത്തിന് ആസ്പദമാക്കിയിട്ടാണ് എക്സിബിഷൻ സംഘടിപ്പിക്കാൻ പോകുന്നത്? പ്രകൃതി സംരക്ഷണത്തെ. പ്രകൃതി സംരക്ഷണം, കുടിവെള്ളം ഇപ്പം ഒന്നുമില്ലല്ലോ, അപ്പം അതിനെ കുറിച്ച്
അതെ, ഇന്നത്തെ സമൂഹത്തിനോടുള്ള ഒരു മെസ്സേജ് തന്നെയാണ് മോളുടെ ആ ഒരു എക്സിബിഷനിലൂടെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ നമുക്ക് വലുതാകുമ്പോ ആരാകാനാണ് താല്പര്യം? ചിത്രകലാകാരിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഓക്കെ, ചിത്രകാരിയാകാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പൊ എന്തായാലും ഈ ഇഷ്ടം ഭാവിയിൽ സഫലീകരിക്കാൻ സാധിക്കട്ടെ. ഞങ്ങൾ അതിനുള്ള ആശംസ നേരുന്നു ബാലസൂരിന്റെ വക എല്ലാവിധ ആശംസകളും. അപ്പൊ റിയോ, നമ്മുടെ റോസ്മരിക്ക് ഭാവിയിൽ ചിത്രകാരിയാകാനാണ് താല്പര്യം. അപ്പൊ ബാലസൂരിന്റെ വക എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോ ഇന്ന് നമ്മുടോടൊപ്പം ഉണ്ടായിരുന്ന പ്രതിഭ റോസ്മരിയാണ്. റോസ്മരിയെ പോലെ കഴിവുകളുള്ള ധാരാളം കൂട്ടുകാർ ഇത് കാണുന്നുണ്ടെന്നറിയാം. നിങ്ങൾക്കും നമ്മളോടൊപ്പം വന്നിരുന്ന് വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ ഒരു അവസരമുണ്ട്. നിങ്ങളുടെ പ്രൊഫൈൽ balasoorin@gmail.com എന്ന ഇമെയിലിലേക്ക് അയക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി, നമസ്കാരം. നന്ദി. Thank you.